sweethearts. How are you all? Fine. Okay, very good. കുഞ്ഞു മക്കൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുവാണല്ലേ? എല്ലാവരും ഇന്നത്തെ ക്ലാസ്സിന് റെഡി അല്ലേ? ക്ലാസ്സിന് റെഡി അല്ലേ എല്ലാവരും? നിങ്ങൾക്ക് വേഗം ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? All of you look at the board. Which date is today? 4/8/2021. Which month is going on? Which month? 8th month edana? August. Which day is today? Today is Wednesday. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാളം മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് റിവിഷൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഓൾ ഓഫ് യു ടേക്ക് യുവർ മലയാളം നോട്ട് ബുക്ക്. നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് റിവിഷൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഓൾ ഓഫ് യു ലിസൺ ഹിയർ. ചിത്രം നോക്കി പേര് പറയുക. കുഞ്ഞുമക്കളെല്ലാവരും നോക്കി ഇതുപോലെ കുറച്ച് പിക്ചേഴ്സ് തന്നിരിക്കും. എന്ത് ചെയ്യുക, പിക്ചേഴ്സ് ശ്രദ്ധിച്ച് നോക്കുക, ചിത്രം ശ്രദ്ധിച്ച് നോക്കുക, ദെൻ പേര് പറയുക. ഓക്കെ, ഫസ്റ്റ് പിക്ചർ നോക്കി, ഫസ്റ്റ് ചിത്രം നോക്കി. ഇതെന്താണ്? ഉരൽ. എന്താണ് ഉരൽ? ദെൻ നെക്സ്റ്റ് പിക്ചർ നോക്കി, നെക്സ്റ്റ് ചിത്രം നോക്കി. എന്താണ്? ആന. എന്താണ് ആന? ദെൻ നെക്സ്റ്റ് ചിത്രം ഏതാണ്? ഏതാണ്? ഇല. ഇല. ദെൻ ലാസ്റ്റ് പിക്ചർ നോക്കി, ലാസ്റ്റ് ചിത്രം നോക്കി. എന്തായത്? ഏണി. എന്താണ് ഏണി? നമ്മൾ മലയാളം ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് ചിത്രങ്ങളുണ്ട് അല്ലേ. നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിച്ചു. ഓരോ സ്വരാക്ഷരം വെച്ചിട്ടുള്ള പിക്ചറും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, കുഞ്ഞുമക്കളെല്ലാവരും ടെക്സ്റ്റ് ബുക്കിൽ പിക്ചർ നോക്കി, ചിത്രം നോക്കി അതിൻ്റെ പേരെന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? താഴെ തന്നിരിക്കുന്ന അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഓരോ വാക്ക് പറയുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്വരാക്ഷരങ്ങൾ കംപ്ലീറ്റ് പഠിച്ചു അല്ലേ. ഇപ്പോൾ സ്വരാക്ഷരങ്ങളിൽ ഏതെങ്കിലും അക്ഷരങ്ങൾ തന്നിരിക്കും. ആ അക്ഷരം ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, ദെൻ അതുപയോഗിച്ചുള്ള വാക്കുകൾ പറയുക. ഓക്കെ, ഓൾ ഓഫ് യു ടേക്ക് യുവർ മലയാളം ടെക്സ്റ്റ് ബുക്ക് ആൻഡ് പേജ് നമ്പർ 55. പേജ് നമ്പർ 55. ഇവിടെ എന്താണ്, നമ്മൾ പഠിച്ച സ്വരാക്ഷരങ്ങൾ ഉപയോഗിച്ചുള്ള വാക്കുകളും അതിൻ്റെ ചിത്രങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുഞ്ഞുമക്കളെല്ലാവരും എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇപ്പോൾ ടീച്ചർ പറഞ്ഞു തരാം. കുഞ്ഞുമക്കളെല്ലാവരും ടീച്ചറിനോടൊപ്പം പറയണം കേട്ടോ. ഓക്കെ, റെഡി? ഇത് ഏത് അക്ഷരമാണ്? പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ. വെരി ഗുഡ്. ആ. അമ്മ. ആ. അമ്മ. ആ ഉപയോഗിച്ചുള്ള വാക്ക് ഏതാണ്? അമ്മ. നോക്കി. ആ. ആ ഉപയോഗിച്ചുള്ള വാക്കുകൾ ഏതൊക്കെയാണ്? വാക്ക് ഏതാണ്? ആന. ഇതേത് അക്ഷരമാണ്? ആ. ആന. നോക്കി. ഈ. ഇല. ഈ. ഇല. ഈ. ഈച്ച. ഈ. ഈച്ച. ഉ. ഉരൽ. ഉ. ഉരൽ. ഊ. ഊണ്. ഊ. ഊണ്. ഇത് ഏതക്ഷാണ്? ഇർ. ഋഷി. ഇർ. ഋഷി. എ. എലി. എ. എലി. ദെൻ നോക്കിയേ, നെക്സ്റ്റ് ഇത് ഏതക്ഷാണ്? ഏ. എ ഉപയോഗിച്ചുള്ള വാക്ക് ഏതാണ്? ഏണി. ഏ. ഏണി. ഐ. ഐവർ. ഇത് ഏതക്ഷാണ്? ഐ. ഐ. ഐവർ. ഓ. ഒട്ടകം. ദേദക്ഷാണ്? ഓ. ഓ ഉപയോഗിച്ചുള്ള വാക്ക് ഏതാണ്? ഒട്ടകം. ഓ. ഒട്ടകം. ഓ. ഓന്ത്. ദേദക്ഷാണ്? ഓ. ഓന്ത്.
നെക്സ്റ്റ് നോക്കിയേ ദേദക്ഷാണ് ഔ ഔഷധം ഔ ഔഷധം ദെൻ അം അം അംബുജം ദേദക്ഷാണ് അം അംബുജം എല്ലാവരും അക്ഷരങ്ങളും അതുപയോഗിച്ചുള്ള വാക്കുകളും നന്നായിട്ട് പഠിക്കുക ഓക്കെ തേർഡ് ക്വസ്റ്റ്യൻ നോക്കി അക്ഷരങ്ങൾ തിരിച്ചറിയുക നമുക്ക് കുറച്ച് സ്വരാക്ഷരങ്ങൾ തന്നിരിക്കും ഏതെങ്കിലും സ്വരാക്ഷരങ്ങൾ തന്നിരിക്കും അത് ശ്രദ്ധിച്ച് നോക്കി അത് ഏത് അക്ഷരമാണെന്ന് പറയണം ഓക്കെ ദെൻ ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കി സ്വരാക്ഷരങ്ങൾ പറയുക കുഞ്ഞുമക്കളെല്ലാവരും സ്വരാക്ഷരങ്ങൾ പറയാൻ പഠിച്ചല്ലോ എല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ട് ടീച്ചറിനറിയാം എല്ലാവർക്കും സ്വരാക്ഷരങ്ങൾ അറിയാമെന്ന് ടീച്ചറിനറിയാം അപ്പോൾ എല്ലാവരും നന്നായിട്ട് സ്വരാക്ഷരങ്ങൾ പഠിക്കണം കേട്ടോ കുഞ്ഞുമക്കളെല്ലാവരും ടീച്ചറിനോടൊപ്പം സ്വരാക്ഷരങ്ങളൊന്ന് പറഞ്ഞ് ടീച്ചർ പറയാം ടീച്ചറിനോടൊപ്പം കുഞ്ഞുമക്കളെല്ലാവരും സ്വരാക്ഷരങ്ങളൊന്ന് പറയണം കേട്ടോ റെഡി അ ആ ഈ ഈ ഉ ഉ ഇർ എ എ ഐ ഒ ഒ ഔ അം ആ കുഞ്ഞുമക്കളെല്ലാവരും സ്വരാക്ഷരങ്ങൾ കാണാതെ പറയുമ്പോൾ നിർത്തി നിർത്തി ഓരോ അക്ഷരങ്ങളും നിർത്തി നിർത്തി നല്ല വ്യക്തമായിട്ട് പറയുക ഓക്കെ അപ്പോൾ എല്ലാവരും സ്വരാക്ഷരങ്ങൾ നന്നായിട്ട് പഠിക്കണം ഓക്കെ നെക്സ്റ്റ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കി ഉത്തരം പറയുക റെഫർ ദി നോട്ട്ബുക്ക് ടീച്ചർ നോട്ട്ബുക്കിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കുഞ്ഞുമക്കളെല്ലാവരും പഠിക്കണം ഓക്കെ നമ്മളെ താരാട്ട് പാടി ഉറക്കുന്നത് ആരാണ് പറഞ്ഞു നമ്മളെ താരാട്ട് പാടി ഉറക്കുന്നത് ആരാണ് അമ്മ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ കരയിലെ ഏറ്റവും വലിയ ജീവി കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാണ് ആന കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ആമ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ഏതാണ് പറഞ്ഞേ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവി ആമ പാൽ തരുന്ന ഒരു മൃഗം പാൽ തരുന്ന ഒരു മൃഗം ഏതാണ് ആട് പാൽ തരുന്ന ഒരു മൃഗം ആട് കണ്ണിന് പറയുന്ന മറ്റൊരു പേര് കണ്ണിന് പകരം പറയുന്ന മറ്റൊരു പേരെന്താണ് ഇമ കണ്ണിന് പറയുന്ന മറ്റൊരു പേര് ഇമ ഇതെ നോക്കിയേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ രോഗം പരത്തുന്ന ഒരു ജീവി രോഗം പരത്തുന്ന ജീവി ഏതാണ് ഈച്ച രോഗം പരത്തുന്ന ഒരു ജീവി ഈച്ച മുളയ്ക്ക് പകരം പറയുന്ന പദം മുളയ്ക്ക് പകരം പറയുന്ന പദം എന്താണ് ഈറ്റ മുളയ്ക്ക് പകരം പറയുന്ന പദം പറഞ്ഞേ വെരി ഗുഡ് ഈറ്റ സന്യാസിക്ക് പകരം പറയുന്ന വാക്ക് എന്താണ് സന്യാസിക്ക് പകരം പറയുന്ന വാക്ക് ഋഷി സന്യാസിക്ക് പകരം പറയുന്ന വാക്ക് ഋഷി കാളയ്ക്ക് പകരം പറയുന്ന വാക്ക് കാളയ്ക്ക് പകരം പറയുന്ന വാക്ക് ഋഷഭം കാളയ്ക്ക് പകരം പറയുന്ന വാക്ക് എന്താണ് ഉച്ചത്തിൽ പറഞ്ഞേ വെരി ഗുഡ് ഋഷഭം കരണ്ട് തിന്നുന്ന ജീവി കരണ്ട് തിന്നുന്ന ജീവി ഏതാണ് എലി കരണ്ട് തിന്നുന്ന ജീവി എലി പാൽ തരുന്ന ഒരു മൃഗം പാൽ തരുന്ന ഒരു മൃഗം ഏതാണ് എരുമ പാൽ തരുന്ന ഒരു മൃഗം എരുമ ഉയരത്തിൽ കയറാൻ സഹായിക്കുന്ന ഒരു ഉപകരണം ഉയരത്തിൽ കയറാൻ സഹായിക്കുന്ന ഒരു ഉപകരണം ഏതാണ് ഏണി ഉയരത്തിൽ കയറാൻ സഹായിക്കുന്ന ഒരു ഉപകരണം ഏണി ഒരു സുഗന്ധ വ്യഞ്ജനം ഒരു സുഗന്ധ വ്യഞ്ജനം ഏതാണ് ഏലം ഒരു സുഗന്ധ വ്യഞ്ജനം ഏലം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ ദേവേന്ദ്രൻ്റെ വാഹനം ഐരാവതം ദേവേന്ദ്രൻ്റെ വാഹനം ഏതാണ് ഐരാവതം അഞ്ചു പേർ എന്നർത്ഥം വരുന്ന വാക്ക് അഞ്ചു പേർ എന്നർത്ഥം വരുന്ന വാക്ക് ഏതാണ് ഐവർ അഞ്ചു പേർ എന്നർത്ഥം വരുന്ന വാക്ക് ഐവർ മരുഭൂമിയിലെ കപ്പൽ മരുഭൂമിയിലെ കപ്പൽ ഏതാണ് ഒട്ടകം മരുഭൂമിയിലെ കപ്പൽ ഒട്ടകം ഏറ്റവും വലിയ പക്ഷി
ഒട്ടകപ്പക്ഷി ഏറ്റവും വലിയ പക്ഷി ഏതാണ് ഒട്ടകപ്പക്ഷി തെങ്ങിന്റെ ഇല ഓല തെങ്ങിന്റെ ഇല ഓല നിറം മാറുന്ന ജീവി നിറം മാറുന്ന ജീവി ഏതാണ് ഓന്ത് നിറം മാറുന്ന ജീവി ഓന്ത് മരുന്നിന് പകരം പറയുന്ന വാക്ക് മരുന്നിന് പകരം പറയുന്ന വാക്ക് ഏതാണ് ഔഷധം മരുന്നിന് പകരം പറയുന്ന വാക്ക് വെരി ഗുഡ് ഔഷധം താമരയ്ക്ക് പകരം പറയുന്ന വാക്ക് താമരയ്ക്ക് പകരം പറയുന്ന വാക്ക് ഏതാണ് അംബുജം താമരയ്ക്ക് പകരം പറയുന്ന വാക്ക് അംബുജം കുഞ്ഞുമക്കളെല്ലാവരും നോട്ടിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നന്നായിട്ട് പഠിക്കുക ഓക്കെ ദെൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി കേട്ടെഴുത്ത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് കേട്ടെഴുത്ത് നമ്മൾ ഏതൊക്കെ അക്ഷരങ്ങളായി എഴുതാൻ പഠിച്ചത് മലയാളത്തിൽ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു റാ പഠിച്ചു അല്ലേ റാ ര ന ഏതൊക്കെ അക്ഷരങ്ങളാണ് പഠിച്ചത് ഒന്നുകൂടി പറഞ്ഞേ റാ ര ന എല്ലാവരും ഈ മൂന്ന് അക്ഷരങ്ങളും നന്നായിട്ട് എഴുതാൻ പഠിക്കുക ലൈൻസ് ടച്ച് ചെയ്ത് നീറ്റായിട്ട് എഴുതാൻ പഠിക്കുക ഓക്കെ ഇതേ മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാമിന് ചോദിക്കുന്നത് കുഞ്ഞുമക്കളെല്ലാവരും ടീച്ചർ നോട്ട്ബുക്കിൽ തന്ന നോട്ട്സ് നോക്കി നന്നായിട്ട് പഠിക്കുക ഓക്കെ ചിൽഡ്രൻ ഇനി നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചാലോ ഓൾ ഓഫ് യു ടേക്ക് യുവർ ടേം സെക്കൻഡ് ടെക്സ്റ്റ് ബുക്ക് ആൻഡ് പേജ് നമ്പർ 23 പേജ് നമ്പർ 23 ഓൾ ഓഫ് യു ലിസൺ ഹിയർ വിച്ച് ലെറ്റർ ഈസ് ദിസ് സേ ലൗഡ്ലി ക്യാപിറ്റൽ ലെറ്റർ ജെ ആൻഡ് സ്മോൾ ലെറ്റർ ജെ Once more, which letter is this? Capital letter J and small letter J. What is the sound of J? J is J. What is the sound of J? J the sound and then J is J. Okay. Then okay, J for jellyfish. J for jog. J for jeep. J for jack, J for jacket, J for juice, J for jam. Once more, teacher ഒന്നുകൂടി പറയാം കുഞ്ഞുമക്കളെല്ലാവരും ടീച്ചറിനോടൊപ്പം പറയണം കേട്ടോ ready capital letter J and small letter J. J for jellyfish, J for jog, J for jeep, J for jug, J for jacket, J for juice, then J for jam. കുഞ്ഞുമക്കളെല്ലാവരും പിക്ചർ ഐഡൻറ്റിഫൈ ചെയ്ത് വേർഡ്സ് വായിക്കുക നെക്സ്റ്റ് പേജ് എടുത്തേ പേജ് നമ്പർ 24 ഓക്കെ ദെൻ നോക്കി സ്മോൾ ലെറ്റർ ജെ എന്ത് ചെയ്യുക ഡോട്ട്സിന് മുകളിൽ കൂടി എന്ത് ചെയ്യുക ട്രേസ് ചെയ്ത് എഴുതുക ഓൾ ഓഫ് യു ലിസൺ ഹിയർ സ്മോൾ ലെറ്റർ ജെ എങ്ങനെയാണ് എഴുതുന്നത് ഫസ്റ്റ് ഡ്രോ എ സ്ട്രെയ്റ്റ് ലൈൻ ദെൻ മേക്ക് എ കർവ് കർവ് വരയ്ക്കുക സ്മോൾ ലെറ്റർ ജെ ദേഖാ മുകളിൽ ഡോട്ട് ഇട്ട് കൊടുക്കുക പുട്ട് എ ഡോട്ട് ഹിയർ വിച്ച് ലെറ്റർ ഈസ് ദിസ് സ്മോൾ ലെറ്റർ ജെ ഫസ്റ്റ് എന്താ എഴുതേണ്ടത് ഡ്രോ എ സ്ട്രെയ്റ്റ് ലൈൻ ദെൻ ഡ്രോ എ കർവ് ദെൻ പുട്ട് എ ഡോട്ട് ഹിയർ സ്മോൾ ലെറ്റർ ജെ സ്മോൾ ലെറ്റർ ജെ ഡോട്ട്സിന് മുകളിലൂടെ ട്രേസ് ചെയ്ത് എഴുതിയതിന് ശേഷം നെക്സ്റ്റ് പേജിൽ ഫോർ ലൈൻസിൽ എന്ത് ചെയ്യുക സ്മോൾ ലെറ്റർ ജെ എഴുതി പഠിക്കുക സ്മോൾ ലെറ്റർ ജെ ഏതൊക്കെ ലൈൻസിൽ ടച്ച് ചെയ്താൽ എഴുതുന്നത് ലാസ്റ്റ് ത്രീ ലൈൻസിൽ ടച്ച് ചെയ്തല്ലേ വൺ ടു ത്രീ ത്രീ ലൈൻസിൽ ടച്ച് ചെയ്താണ് നമ്മൾ സ്മോൾ ലെറ്റർ ജെ എഴുതുന്നത് സെക്കൻഡ് ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക പുട്ട് എ ഡോട്ട് ഹിയർ ടച്ച് ദി ഡോട്ട് ഡ്രോ എ സ്ട്രെയ്റ്റ് ലൈൻ ടച്ച് ദി ഫോർത്ത് ലൈൻ ദെൻ ഡ്രോ എ curve then put a dot here small letter j
once more teacher onnodi parayam last three lines il touch cheyidana nammala small letter j ezhudunnathu second line il ninnu start cheyga second line il dot iduga put a dot here touch the dot draw a straight line then touch the fourth line then draw a curve then put a dot here small letter j കുഞ്ഞു മക്കളെ എല്ലാവരും കറക്റ്റ് ലൈൻസിൽ ടച്ച് ചെയ്ത് സ്മോൾ ലെറ്റർ ജെ നീറ്റ് ആയിട്ട് എഴുതുക ദെൻ നെക്സ്റ്റ് പേജ് എടുത്ത് പേജ് നമ്പർ 26 ആക്ടിവിറ്റി നോക്കി ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് വിത്ത് ദി ലെറ്റർ സ്മോൾ ലെറ്റർ ജെ റീഡ് ദ വേർഡ്സ് ഫോംഡ് നോക്കി ഫസ്റ്റ് പിക്ചർ നോക്കി ഫസ്റ്റ് പിക്ചർ എന്താണ് പറഞ്ഞു ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞു ഫസ്റ്റ് പിക്ചർ എന്താണ് ജീപ്പ് ജെ ഫോ Jeep. First letter in the area J. Small letter J. J for Jeep. Then next in okay, next picture in the area Jam. J for Jam. First letter in the area the end of the small letter J. J for Jam. Then next in okay, last picture in the area Jellyfish. J for Jellyfish. Okay, ഏത് letter എഴുതേണ്ടത് small letter J എഴുതുക J for jellyfish. Next activity നോക്കി join the dots and color the picture. First എന്ത് ചെയ്യുക picture dotsന് മുകളിൽ കൂടി എന്ത് ചെയ്യുക ട്രേസ് ചെയ്ത് വരയ്ക്കുക പെൻസിൽ ഉപയോഗിച്ച് neat ആയിട്ട് ട്രേസ് ചെയ്ത് വരയ്ക്കുക ഓക്കെ ദെൻ നോക്കി പിക്ചർ നോക്കി what is this jacket what is this jacket j for jacket okay ഏത് letter എഴുതേണ്ടത് small letter j എഴുതുക first letter ഏതാണ് small letter j j for jacket j for jacket okay അപ്പൊ കുഞ്ഞു മക്കൾ എന്താ ചെയ്യേണ്ടത് first picture dotsന് മുകളിൽ കൂടി ട്രേസ് ചെയ്ത് വരയ്ക്കുക ദെൻ കളർ ചെയ്യുക നീറ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്യുക പിക്ചറിന് കളർ കൊടുക്കുക ക്രയോൺസ് ഉപയോഗിച്ച് കളർ ചെയ്യുക ഓക്കെ എല്ലാവരും ആക്ടിവിറ്റീസ് ചെയ്തതിന് ശേഷം ടീച്ചറിന് ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്ത് തരിക കിഡ്സ് ഇനി നമുക്ക് കുറച്ച് മാത്സ് പഠിച്ചാലോ ഓൾ ഓഫ് യു ടേക്ക് യുവർ ടേം സെക്കൻഡ് ടെക്സ്റ്റ് ബുക്ക് ആൻഡ് പേജ് നമ്പർ 90 Okay, all of you listen here. Which number is this? Say loudly. Which number is this? Number 8. Okay, how many flowers are here? Count it. How many flowers are here? 1, 2, 3, 4, 5, 6, 7, 8. How many flowers are here? 8 flowers. Okay. Then okay, these are 8 rats. These are 8 rats. Okay. How many rats are here? Count it. 1, 2, 3, 4, 5, 6, 7, 8. How many rats are here? 8 rats. These are 8 rats. Next picture nokki how many birds are here? Count it nokki how many birds? 1, 2, 3, 4, 5, 6, 7, 8. 8 birds. These are 8 birds. Okay. Then nokki how many caps are here? Count it 1, 2, 3, 4, 5, 6, 7, 8. 8 caps. How many caps are here? 8 caps. These are 8 caps. Then okay, how many frogs are here? Count it 1, 2, 3, 4, 5, 6, 7, 8. How many frogs are here? 8 frogs. These are 8 frogs.
Okay. Once more. Which number is this? Say loudly. Number 8. How many flowers are here? Itra flowers are ullathu? 8 flowers. Alle? These are 8 flowers. Then okay, these are 8 rats. Then these are 8 birds. These are 8 caps. These are 8 frogs. All of you listen here. ഇവിടെ നോക്കി ഇവിടെ എന്താണ് എഴുതിയിരിക്കുന്നത് ഡോട്ട്സ് ഇട്ട് 8 എഴുതിയിരിക്കുവാണ് അല്ലേ അപ്പോൾ കുഞ്ഞുമക്കൾ എന്താ ചെയ്യേണ്ടത് പെൻസിൽ ഉപയോഗിച്ച് ഡോട്ട്സിന് മുകളിൽ കൂടി എന്ത് ചെയ്യുക നമ്പർ 8 ട്രേസ് ചെയ്ത് എഴുതുക ഓക്കെ എങ്ങനെ എഴുതുക 8 എങ്ങനെ എഴുതുന്നത് ഡ്രോ എ കർവ് എഴുതുക അതിനോട് ചേർത്ത് റിവേഴ്സ് കർവ് എഴുതുക ഓക്കെ ദെൻ स्लैंडिंग वाच्चे एट नंबर नेक्स्ट पेज पेज नंबर 91 एक्टिविटी नोकिए कलर दि कैटरपिलर विथ एट लेग्स नोकिए इवडे कैटरपिलर पिक्चर कोडुत्तिट्टुंड इदिले एट लेग्स उल्ल कैटरपिलर ने एंत चेय्युक कलर चेय्यानाण परंजिरिक्कुन्नत ओके फस्ट पिक्चर नोकी काउंट नोकी कैटरपिलर लेग्स काउंट 1 2 3 4 5 6 7 8 कैटरपिलर एट लेग्स बिग अल्ले बिग कैटरपिलर एट लेग्स बिग कैटरपिलर कलर ओके नल्ला भंगी कलर नेक्स्ट एक्टिविटी नोकी Tick the bunch of 8 balloons. താഴെ തന്നിരിക്കുന്ന ബലൂൺസിന്റെ പിക്ചറിൽ 8 ബലൂൺസ് ഉള്ള പിക്ചർ എന്ത് ചെയ്യുക ടിക്ക് ചെയ്ത് കൊടുക്കുക ഓക്കേ അപ്പോൾ കുഞ്ഞുമക്കൾ എന്താ ചെയ്യേണ്ടത് ഓരോ പിക്ചറും കൗണ്ട് ചെയ്യുക ഓരോ പിക്ചറിലുള്ള ബലൂൺസും ശ്രദ്ധിച്ച് കൗണ്ട് ചെയ്യുക കൗണ്ട് ചെയ്തതിന് ശേഷം 8 ബലൂൺസ് ഉള്ള പിക്ചർ എന്ത് ചെയ്യുക ടിക്ക് ചെയ്ത് കൊടുക്കുക ഓക്കേ അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക ശ്രദ്ധിച്ച് കൗണ്ട് ചെയ്ത് 8 ബലൂൺസ് ഉള്ള पिक्चर टिक ओके कुल आक्टिविटी एंत होंम वर्क नेक्स्ट पेज पेज नंबर 92 ऑल ऑफ यू लिसन हियर विच नंबर इज दिस नंबर 8 हाउ मेनी डक्स आर हियर एत्र डक्स कौंट 1 2 3 4 5 6 7 8 How many ducks are here? 8 ducks. Okay. First and the dots in the mugalilludi. Number 8. Trace it. Number 8. Angana irudunnathu. First and the curve irudunga. Then adinodu chernu reverse curve irudunga. Then mugalilake slanting line. Valachu varikya. Okay. 8. Number 8. ട്രേസ് ചെയ്ത് എഴുതിയതിന് ശേഷം കോളത്തിനകത്ത് 2 ലൈൻസിൽ ടച്ച് ചെയ്ത് നമ്പർ 8 എഴുതുക എങ്ങനെ എഴുതേണ്ടത് ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്യുക ദെൻ ഡ്രോ എ കർവ് കർവ് എഴുതുക ദെൻ അതിനോട് ചേർന്ന് റിവേഴ്സ് കർവ് എഴുതുക ഓക്കെ ദെൻ മുകളിലേക്ക് സ്ലാൻഡിങ് ലൈൻ വരയ്ക്കാം 8 വൺസ് മോർ ഫസ്റ്റ് എന്ത് ചെയ്യുക फस्ट लाइन स्टार्ट ड्रॉइंग चेर्न रिवर्स कर्व मे वाच स्लैंडिंग लाइन वर ओके नंबर 8 एल नंबर 8 2 लाइनस टच ना भंगी एल्दी पढ़िया ഇനി നമുക്കൊരു കുഞ്ഞു റൈം പഠിച്ചാലോ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും റൈം പഠിക്കാൻ ഇഷ്ടമല്ലേ ഇഷ്ടമല്ലേ എല്ലാവർക്കും ഓക്കെ വെരി ഗുഡ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒരു റൈം പഠിച്ചു അല്ലേ റൈമിൻ്റെ പേരെന്തായിരുന്നു കുഞ്ഞുമക്കൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏത് റൈമാണ് പഠിച്ചത് ബിറ്റ്സ് ഓഫ് പേപ്പർ
വൺസ് മോർ ഒന്നുകൂടി പറഞ്ഞേ കുഞ്ഞുമക്കൾ എല്ലാവരും പറഞ്ഞേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏത് റൈമാ പഠിച്ചത് സേ ലൗഡ്ലി വെരി ഗുഡ് ബിറ്റ്സ് ഓഫ് പേപ്പർ കുഞ്ഞുമക്കൾ എല്ലാവരും റൈം പഠിച്ചായിരുന്നോ പഠിച്ചോ എല്ലാവരും ഓക്കെ പഠിച്ചു അല്ലേ വെരി ഗുഡ് എല്ലാവരും റൈം പഠിക്കണം കേട്ടോ ടീച്ചർ ഇന്നത്തെ ക്ലാസ്സിലും ഒരു കുഞ്ഞു റൈമാണ് പഠിപ്പിക്കുന്നത് ഓക്കെ ഇന്ന് ടീച്ചർ ഡിക്കി ബേർഡ്സിൻ്റെ റൈമാണ് പഠിപ്പിക്കുന്നത് ഓക്കെ അപ്പം ഇന്നത്തെ നമ്മൾ റൈമിൻ്റെ പേരെന്താണ് ടു ലിറ്റിൽ ഡിക്കി ബേർഡ്സ് ഓക്കെ മക്കൾ എല്ലാവരും പറഞ്ഞ് റൈമിൻ്റെ ടൈറ്റിൽ എന്താണ് ടു ലിറ്റിൽ ഡിക്കി ബേർഡ്സ് ഓക്കെ ഓൾ ഓഫ് യു ടേക്ക് യുവർ ടേം ഫസ്റ്റ് ടെക്സ്റ്റ് ബുക്ക് and page number 59 page number 59 okay all of you listen here two little dicky birds okay nammal padikkuna rhyme inde title endana two little dicky birds innathe class la nammal two little dicky birds inde rhyme aanu padikkunnathu okay rendu kunna birds ne kurichulla rhyme aanu padikkunnathu okay ബേർഡ്സിൻ്റെ പേരെന്താണെന്നറിയോ പീറ്റർ പോൾ പീറ്റർ പോൾ ഡിക്കി ബേർഡ്സിൻ്റെ പേരെന്താണ് പറഞ്ഞേ മക്കൾ എല്ലാവരും പറഞ്ഞേ പേരെന്താണ് പീറ്റർ പോൾ ഓക്കെ അപ്പം നമുക്ക് ഫസ്റ്റ് റൈം വായിക്കാം ടീച്ചർ ഓരോ ലൈൻസ് വൺ ബൈ വൺ ആയിട്ട് വായിക്കാം കുഞ്ഞുമക്കൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ ഓക്കെ ടു ലിറ്റിൽ dicky birds okay two little dicky birds sat on a wall one named peter one named paul fly away peter fly away paul come back peter come back paul ഇനി നമുക്ക് റൈം പാടാം ഫസ്റ്റ് ടീച്ചർ പാടാം കുഞ്ഞുമക്കൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ ഓക്കെ റെഡി ടു ലിറ്റിൽ ഡിക്കി ബേർഡ് സാറ്റ് ഓൺ എ വോൾ വൺ നെയിം പീറ്റർ വൺ നെയിം പോൾ ഫ്ലൈ എവേ പീറ്റർ ഫ്ലൈ എവേ പോൾ കം ബാക്ക് പീറ്റർ കം ബാക്ക് പോൾ വൺസ് മോർ റൈം നമുക്ക് ഒന്നുകൂടി പാടിയാലോ കുഞ്ഞുമക്കൾ എല്ലാവരും ടീച്ചറിനോടൊപ്പം പാടണം കേട്ടോ റെഡി ടു ലിറ്റിൽ ഡിക്കി ബേർഡ് സാറ്റ് ഓൺ എ വോൾ വൺ നെയിം പീറ്റർ വൺ നെയിം പോൾ ഫ്ലൈ എവേ പീറ്റർ ഫ്ലൈ എവേ പോൾ കം ബാക്ക് പീറ്റർ കം ബാക്ക് പോൾ കുഞ്ഞുമക്കൾ എല്ലാവരും ടീച്ചറിന്ന് പഠിപ്പിച്ചതൊക്കെ പഠിക്കുക ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുക ഓക്കെ ബൈ ടേക്ക് കെയർ സീ യു ടുമാറോ